കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ തുടങ്ങിയോ? നെറ്റ് കിട്ടായി. ഹരേഷ്ണ കേൾക്കുന്നില്ലേ? ഹരേഷ്ണ ഇടയ്ക്ക് കേട്ടായിരുന്നില്ലേ പ്രഭുജി? ഹരേഷ്ണ ചിലപ്പോ എന്തെങ്കിലും ഡിസ്റ്റർബ് ആയിട്ടുണ്ടാവും. ഓക്കെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാത് കി ജയ, ഗുരുദേവ് കി ജയ, അനന്ത കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. നമുക്കിന്ന് മെയിനായിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്തൂടെ? നമുക്ക് അതല്ല ഇന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. അതെ, ഓക്കെ. ഹരേ കൃഷ്ണ. അത് ഇന്നലെ ആരോ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ശ്രീജമാദേജി അല്ലേ? ശ്രീജമാദേജി. അതെ അതെ അതെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാവരും ബുക്കും പേപ്പറും ഒന്ന് എടുത്തിരിക്കും. മീൻസ് പെന്നും പേപ്പറൊക്കെ റെഡി ആയിരിക്കും. അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആൻസേഴ്സ് ഒന്ന് നോട്ട് ചെയ്തോ കേട്ടോ. ഹരേ കൃഷ്ണ. എന്താ? ഓക്കെ ഓക്കെ, സോറി മാതാജി. അപ്പോൾ ഇതിൽ നമ്മള്
ഫസ്റ്റ് ചോദ്യം കൃഷ്ണന്റെ ശാസ്ത്രം എപ്രകാരമാണ് ഗ്രഹിക്കാൻ സാധിക്കുന്നത്? അത് കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാവബോധം ഉദിച്ച ഭക്തനിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് കൃഷ്ണശാസ്ത്രം ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. വേറെ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ തന്നെ എഴുതാം. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ കേൾക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് കൃഷ്ണശാസ്ത്രം ഗ്രഹിക്കാൻ സാധ്യമുള്ളൂ. ഓക്കെ. അടുത്ത ചോദ്യം, ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠ ആരാണ്? കൃഷ്ണൻ. ഞാൻ പറയാം. ശ്രീകൃഷ്ണ ഭഗവാന് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠ. പിന്നെ മൂന്നാമത്തേത്, ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങൾ എന്തെല്ലാം? കാരണവദാശായ വിഷ്ണു, ഗർഭദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു. നമ്മളിത് റെക്കോർഡിംഗിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്ക് ആരെങ്കിലും എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ വീഡിയോ കാണാൻ ഞാൻ ക്ലിയർ ആവും കേട്ടോ. ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങൾ എന്തെല്ലാം? കാരണോദാശായ വിഷ്ണു, ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു. ആദ്യത്തെ ജീവാത്മാവ് ആരാണ്? ബ്രഹ്മാവ്. ബ്രഹ്മാവാണ് ആദ്യത്തെ ജീവാത്മാവ്. ഗുണം എന്ന വാക്ക് എന്താണ് അർത്ഥം? കയർ എന്നാണ് വാക്കിന്റെ അർത്ഥം. ആറാമത്തെ, എങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകുന്നില്ല? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. പിന്നെ ഏഴാമത്തെ, ബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? പരബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? ബ്രഹ്മം ജീവാത്മാവിനെ. ഹരേ കൃഷ്ണ പ്രഭുജി. പറയൂ. അതിനകത്തെ യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും ഭഗവാനെ മറയ്ക്കുന്നു. അതും കൂടെ വേണോ? ഏതിലാ? എങ്ങനെയുള്ളവരെ ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവുന്നില്ല? അതെ അതെ, അത് എഴുതിയാലും കുഴപ്പമില്ല. ഇതില് ആയി ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലുമായ ഒരു ശ്ലോകം തന്നെയില്ലേ? അത് അപ്പൊ ഇത് എഴുതിയാലും മതി. അത് എഴുതിയോണ്ട് കുഴപ്പമൊന്നുമില്ല. അതും കൂടെ എഴുതിയോണ്ട് കുഴപ്പമില്ല കേട്ടോ. ശരി. ബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? പരബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെയും. ശരീരം കടന്നു പോകുന്ന 6 അവസ്ഥകൾ എന്തെല്ലാം? ജനനം, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം. മരണസമയത്തെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കും? ഭഗവാന്റെ ഭാവത്തെ ഉടനെ തന്നെ പ്രാപിക്കും. അചിന്ത്യം എന്ന അചിന്ത്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്തേ? ഭഗവാന്റെ ശക്തിപ്രഭാവം നമ്മുടെ ചിന്തയ്ക്കും അതീതമാണ്. അതുകൊണ്ടാണ് അചിന്ത്യം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശക്തിപ്രഭാവം നമ്മുടെ ചിന്തയ്ക്കും അതീതമാണ്. അതുകൊണ്ടാണ് അചിന്ത്യം എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സംഭവിക്കും? ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സംഭവിക്കും? ഭഗവാനെ പ്രാപിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിന്റെ ജനന മരണങ്ങളുടെ വഴിയിൽ വീണ്ടും വീണ്ടും എത്തുന്നു. ഭക്തി സേവനത്തിൽ ഇല്ലാത്തവർ ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. 12ാമത്തെ, ബ്രഹ്മാവിന്റെ ആയുസ് എത്ര? അതായത് 311.04 ലക്ഷം കോടി വർഷം. ലക്ഷം കോടി വർഷം കേട്ടാ. കോടി വർഷമല്ല, ലക്ഷം കോടി വർഷം. 311.04 ലക്ഷം കോടി വർഷം. ലക്ഷം വിട്ടുപോകരുത് അവിടെ. ലക്ഷം കോടി വർഷം കേട്ടോ. ലക്ഷം കോടി വർഷം. അപ്പൊ 100 വയസ്സൊന്നും എഴുതി പറ്റില്ലേ? 100 വയസ്സെന്ന് എഴുതിയാൽ ശരിയാവില്ല. ബ്രഹ്മാവിന്റെ ആയുസ് ഇതാണ് കറക്റ്റ്. 311 ബ്രഹ്മവർഷം അങ്ങനെ പറ്റൂല. 100 ബ്രഹ്മവർഷം എന്നല്ല. നമ്മളെ കണക്കനുസരിച്ച് നമ്മളെ മനുഷ്യന്റെ ഗണം അനുസരിച്ച് 311.04 ലക്ഷം കോടി വർഷം എന്ന് എഴുതാം. അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. 100 വയസ്സെന്ന് പറയുമ്പോൾ നമ്മളെ പോലെ പറയുമ്പോൾ നമ്മൾ 100 വയസ്സെന്ന് പറയും. നമ്മള് സാധാരണ 70-80 വയസ്സ് ജീവിക്കുന്ന പോലെ 100 വയസ്സ് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ കറക്റ്റ് മനുഷ്യന്റെ ആയുസ് അനുസരിച്ച് നോക്കുമ്പോൾ ഭഗവാന് 311.04 ലക്ഷം കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ. ലക്ഷം വിട്ടുപോകരുത്. വലിയൊരു വേടാ. ലക്ഷം പോയി കഴിഞ്ഞാൽ സംഗതി ആകെ മാറിപ്പോകും. വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആരാണ്? വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ അഥവാ ഭഗവാന്റെ ചരണ കമലങ്ങൾ. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ എഴുതിയാലും മതി. ഓക്കെ. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവർക്കും ഭഗവാൻ ആരാധിക്കുന്നവർക്കും എന്താണ് സംഭവിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവർ ഭഗവാനോടൊപ്പം ജീവിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവർ ഭഗവാനോടൊപ്പം ജീവിക്കും. ശ്രീല പ്രഭുപാദയുടെ ഏറ്റവും വലിയ സംഭാവനകൾ എന്താണ്? 1 അദ്ദേഹം രചിച്ച പുസ്തകങ്ങൾ. അതാണ് കറക്റ്റ് ആൻസർ. അത്ര എഴുതിയാലും മതി.
അദ്ദേഹം രചിച്ച പുസ്തകങ്ങൾ. പിന്നെ കൂടുതൽ വേണമെങ്കിൽ എഴുതാം. കൃഷ്ണഭക്തിയുടെ പ്രധാനം ഊന്നി പറയുന്ന പരമ്പരാഗത ആചാര്യ പരമ്പരയെ അടിസ്ഥാനമാക്കി വിശ്വാസവും സമ്പൂർണമായ വ്യാഖ്യാനം നൽകൽ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന സംഭാവനകൾ. മെയിനായിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ആൻസർ ആയി. പിന്നെ കുറച്ചും കൂടെ എഴുതണമെങ്കിൽ നമുക്ക് പരമ്പരയെ അടിസ്ഥാനമാക്കി വിശ്വാസവും സമ്പൂർണമായ വ്യാഖ്യാനം നൽകാം. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഇതാണ്, സംഭാവനകളാണ്. സിമ്പിളായിട്ട് എഴുതുമ്പോ അദ്ദേഹം രചിച്ച പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞാൽ സിമ്പിൾ ആൻസർ അത്ര മതി. പിന്നെ അടുത്തത് 4 കുമാരന്മാർ ആരെല്ലാം? സനകൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ. ഇവരാരെന്നറിയാല? ബ്രഹ്മാവിന്റെ മക്കൾ അല്ലെ. 4 കുമാരന്മാർ ആരെല്ലാം? സനകൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ. പിന്നെ ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണബോധ 17ാമത്തെ ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതാം. ഭക്തിയോഗം എന്ന് എഴുതാം. പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടെ എഴുതുമ്പോ കൃഷ്ണബോധത്തോടെ 4 സനകുമാരന്മാരുടെ പേര് ഒന്നുകൂടെ പറഞ്ഞ. 4 കുമാരന്മാർ: സനകൻ, സനന്ദനൻ, സനനന്ദൻ, സനാതനൻ, സനത് കുമാരൻ. ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് ഇവര്. മാനസപുത്രന്മാരാണ് 4 പേര്. ഇവരാണ് ഭഗവാന്റെ അടുത്ത് ചെല്ലണതൊക്കെ. സനാതനൻ അല്ലേ? സനാതനൻ, സനത്കുമാരൻ. മറ്റേത് സനകൻ, സനന്ദൻ, സനനന്ദൻ, സനാതനൻ, സനത് കുമാരൻ. ഓക്കെ. ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ഭൗതിക ലോകത്തിലെ ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടുന്ന പ്രക്രിയ ആണ് ബുദ്ധിയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇത്രയും ഇതിലും കുഴപ്പമില്ല. സിമ്പിൾ ആയിട്ട് ഭക്തിയോഗം എന്ന് എഴുതിയാൽ മതി. ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭക്തിയോഗം. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിരക്തി അല്ലെ? കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന, അങ്ങനെ എഴുതിക്കൂടാ, പ്രവർത്തനമാണ് ബുദ്ധിയോഗം. അതാണ്, കൃഷ്ണബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ. ഭഗവാന്റെ വിഭൂതികൾ എന്തെല്ലാം? ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് അവയുടെ തുടക്കവും മധ്യവും അവസാനമാണ് ആദിത്യന്മാരുടെ കൂട്ടത്തിൽ. അതായത് വിഭൂതികളെ പറ്റി കുറെ ഉണ്ടല്ല, 2-3 എഴുതിയാൽ മതി. കുറെ നമുക്കറിയാം. അത് ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, മരുത്തുകളുടെ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, രുദ്രനിൽ ശിവൻ. അങ്ങനെ ഒരു 3-4 എഴുതാം. ഒരു 3-4 പോയിന്റ്സ് എഴുതിയേക്കാം വിഭൂതികൾ ഏതെല്ലാം എന്ന് പറയുമ്പോൾ. ഓക്കെ, ഞാൻ നോട്ട് ചെയ്തോട്ടെ. അടുത്തത് ഉഗ്രമൂർത്തിയായി മാറിയ ആ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? ഉഗ്രമൂർത്തിയായി മാറിയ ആ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഭഗവാൻ. ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുന്നവരാണ് പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. ഇതാണ് ആ കാലസ്വരൂപിന്റെ ദൗത്യം. സിമ്പിൾ ആയിട്ട് എഴുതണെങ്കിൽ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു എന്ന് പറഞ്ഞാൽ കറക്റ്റാ. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട് മാത്രം ഇതില്. അത് നീ കാണുന്ന ജനങ്ങളെല്ലാം നശിക്കുന്നവരാണ്, പാണ്ഡവരൊഴികെ മറ്റ് 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. ഇതാണ് ആ കാലസ്വരൂപന്റെ ദൗത്യം. സിമ്പിൾ ആയിട്ട് എഴുതുമ്പോ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഭഗവാൻ. അത്ര എഴുതിയാലും മതി. അടുത്തത് ഭീതിപൂർവമായ വിശ്വരൂപം മറച്ച് ഏത് രൂപം കാണിക്കണമെന്നാണ് അർജുനൻ പറയുന്നത്? 4 കൈകൾ, ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ്, ചക്ര, ഗദ, പത്മമുള്ള നാരായണ രൂപം കാണിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ വിശ്വരൂപം മാറ്റിയിട്ട് ഭഗവാന്റെ ആ ചതുർഭുജ രൂപം എന്ന് എഴുതിയാലും മതി. അത് കുറച്ചും കൂടെ വിശദമായിട്ട് എഴുതുമ്പോൾ ശംഖ്, ചക്ര, ഗദ, പത്മം അതും കൂടെ എഴുതിയേക്കാം. ധരിച്ച ചതുർഭുജ രൂപം. ഭഗവാന്റെ ചതുർഭുജ രൂപം കാണാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. ഏത് മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാനാകുക? ഭഗവാൻ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. അങ്ങനെയുള്ള മാത്രയിൽ ഭഗവാന് നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഒന്നും പറ്റില്ലെങ്കിൽ ഭക്തി കൊണ്ടെന്ന് മാത്രം എഴുതിയാലും മതി. അതിന് ഒരു പോയിന്റ് എഴുതിയാൽ മതി. ഭക്തി സാധന കൊണ്ട് മാത്രം ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കയറാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. എന്നെ ഇപ്പോൾ കാണുന്ന രൂപത്തിൽ നേരിട്ട് കാണാൻ കഴിയൂ, അങ്ങനെ എഴുതണം.
അത് മതി. അതായത് ഭക്തി സാധന, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ എന്ന് എഴുതിയാലും മതി. ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? അതും ഇത് തന്നെയാണ് അതിന്റെ ആൻസർ. ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ? ഭക്തൻ, അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുകയും ഭഗവാന്റെ ജീവിതത്തിൽ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളുടെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ ഭഗവാനെ തന്നെ പ്രാപിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. പക്ഷെ കുറച്ചും കൂടെ നമ്മൾ അത്രയെങ്കിലും എഴുതിയിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും എഴുതാ ഭക്തന് മാത്രമേ എന്ന് പറഞ്ഞാലും ഭക്തൻ എന്ന് പറയുമ്പോൾ ഇത് കാര്യങ്ങൾ അതിൽ വന്നു. ഇത്ര എഴുതി കഴിഞ്ഞാൽ ബെറ്റർ. അടുത്തത്, യോഗത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്നവൻ ആരാണ്? ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് ദൃഢവിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനെ തന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് പരിപൂർണത കൈവരിക്കുന്നവർ. ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ പരിപൂർണത കൈവരിക്കുന്നവരാരാണ്? ഉള്ളിലെ ഭഗവാന്റെ രൂപം ധ്യാനിച്ചിരിക്കുന്ന വ്യക്തികൾ, അവരാണ് പരിപൂർണത കൈവരിക്കുന്നവർ. ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അങ്ങനെ അതന്നെ, വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചിരിക്കുന്നവരായിരിക്കും. പിന്നെ ആർച്ച വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. ഇതിൽ ആർച്ച വിഗ്രഹം. അപ്പൊ ശരിക്കും എഴുതേണ്ടത് ആർച്ച വിഗ്രഹം എന്ന് പറയുമ്പോ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം. ഭഗവാന് ഒരു രൂപമുണ്ട്, അത് അംഗീകൃതമായി ആ രൂപത്തെയാണ് നമ്മൾ ആർച്ച വിഗ്രഹം എന്ന് പറയുന്നത്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിന് ആർച്ച വിഗ്രഹം എന്ന് പറയുന്നു. പരംപുരുഷന്റെ അവതാരമാണ്. ബദ്ധജീവാത്മാക്ക് സൗകര്യപ്പെടുമാറി ഈ ആർച്ച വിഗ്രഹത്തിലൂടെ ഭഗവാൻ ഭക്തി സേവനങ്ങൾ സ്വീകരിക്കുന്നു. ഇപ്പൊ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നമ്മൾ എഴുതാം. വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതിനാ ചോദിച്ചത്. അപ്പം ഭഗവാന്റെ സേവനങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്നുള്ളതല്ലേ? അതാണ് കറക്റ്റ് ആൻസർ. ശരിയാ, പറഞ്ഞു ശരി. കറക്റ്റ് ആൻസർ അതാണ്. പക്ഷെ ആർച്ച വിഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്കൊന്നും കൂടെ വിഗ്രഹത്തിനെ പറ്റി പറയാം. ഉദ്ദേശിക്കണ എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്? ബദ്ധജീവാത്മാക്ക് സൗകര്യപ്പെടുമാറി ഈ ആർച്ച വിഗ്രഹത്തിലൂടെ ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനങ്ങൾ സ്വീകരിക്കും. അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. ശരിയാ മാതാജി. ഹരേഷ്ണ മാതാജി നോടി പറയാം. ഭഗവാന്റെ ബദ്ധജീവാത്മാക്കൾക്ക് സൗകര്യപ്പെടുമാറെ ഈ ആർച്ച വിഗ്രഹത്തിലൂടെ ഭഗവാൻ ഭക്തന്റെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. പ്രഭുജി ഫസ്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ എക്സ്ട്രാ പറഞ്ഞ മാതിരി തോന്നി എനിക്ക്. അത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയുള്ളവർ ഒരിക്കലും ഭഗവാൻ പ്രത്യക്ഷമാകുന്നില്ല. അതിനുശേഷം ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു. അത് ഏതാ? അത് കണ്ടില്ല. ബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? പരബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? അതല്ല, അതിന്റെ മുന്നേ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു. ഒന്ന് വാക്കിനർത്ഥം എന്താണ്? കയർ. അതാണ് മുന്നിൽ പറഞ്ഞത്. ക്വസ്റ്റ്യൻസ് മുഴുവൻ അന്ന് എഴുതി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അന്ന് പറഞ്ഞിരുന്നു, ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. ഭഗവാനെ ഉരലിൽ കെട്ടി വലിക്കപ്പെട്ടിരിക്കുന്ന കയറാണ് ഉദ്ദേശിച്ചത്. അതല്ല, ഏഴാമത് പറഞ്ഞത്. ഫസ്റ്റ് തൊട്ടിൽ ഏഴാമത് ഒരു ക്വസ്റ്റ്യൻ. ബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? ബ്രഹ്മം ജീവാത്മാവിനെയും പരമാത്മാവും പരമദിവ്യ പുരുഷനെയും സൂചിപ്പിക്കുന്നു. അതിന്റെ മുന്നേ പറഞ്ഞത് എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല. അതിന്റെ രണ്ടിന്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ജനനം എന്തോ കേട്ട മാതിരി തോന്നി എനിക്ക്. ജന്മമൃത്യു വിഭൂതികൾ പറയാവോ ഒന്നും കൂടെ? വിഭൂതികളൊക്കെ നമ്മളൊക്കെയുള്ളല്ലേ? എത്ര വിഭൂതികളുണ്ട്? മൂന്നാലഞ്ചെണ്ണം എഴുതാം. ജയലക്ഷ്മി മാതാജി ചിലപ്പോ 8ാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവും. ശരീരം കടന്നു പോകുന്ന 6 അവസ്ഥകളാണോ ചോദിച്ചത്? ഓ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ചോദിച്ചത്. ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം.
ശരീരം കടന്നു പോകുന്ന ജന്മ മൃത്യു ജരാവ്യാധി അല്ലേ? 6 അവസ്ഥകള്. ജന്മ മൃത്യു ജരാവ്യാധി. അല്ല, ജനനം, വളർച്ച, സ്ഥിതി, പറയോ? ജനനം, വളർച്ച, ജനനം, വളർച്ച, നാശം, അത്രേ ഉള്ളൂ. ജനനം, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം. നമ്മളെ ജീവചരിത്രം അത്രേ ഉള്ളൂ. നമ്മള് ജനിക്കുന്ന നമ്മളെ ജീവിതാവസ്ഥ, നാശം. പത്താമത്തെ ചാപ്റ്ററിലത് ക്വസ്റ്റ്യൻ നമ്പർ ഞാൻ എഴുതിയിട്ടില്ല. അപ്പൊ അത് ഞാൻ നോക്കുമ്പോ കിട്ടിയിട്ടില്ല എനിക്ക്. അത് എത്ര നമ്പറൊക്കെ ആണെന്നൊന്ന് പറയാമോ പ്രഭുജി? പത്താമത്തെ ചാപ്റ്റർ അല്ലെ? 1, 3, 4, 6. 1, 3, 4, 6 10ലത് 1, 3, 4, 6. ഒന്നുണ്ടോ? ഒന്നാമത്തത് 1, 3, 4, 6. അതെന്താണെന്ന് അറിയാൻ വയ്യ, എന്റെ കയ്യിൽ നിന്ന് പോയി. ഓക്കെ, അതിന് യൂട്യൂബ് ഒന്ന് കണ്ടാൽ മതി. ജനനം, വളർച്ച, നാശം, പിന്നെ ജനന, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം. നാശം, സ്ഥിതി, ഉൽപാദനം, ആള് വളച്ച് മരണം എന്നുള്ള ജനിക്കുക മരിക്കുക അതിന്റെ ഇടയ്ക്കുള്ള നമ്മളെ അവസ്ഥകള്. കുറച്ചേരം നിൽക്കും, പിന്നെ ഉൽപാദനം ഉണ്ടാവും, പിന്നെ വാർദ്ധക്യം വരും, പിന്നെ നന്മ നശിച്ചു പോകും. അത് ഓർഡർ പ്രകാരം ജനനം, വളർച്ച, ജനനം, വളർച്ച, പിന്നെ സ്ഥിതി, കുറച്ചാൾ നിൽക്കും നമ്മളിങ്ങനെ, പിന്നെ ഉൽപാദനം ഉണ്ടാവും, പിന്നെ ക്ഷയം ഉണ്ടാവും, വാർദ്ധക്യത്തിലേക്ക് വരും, പിന്നെ നമ്മള് നശിച്ചു പോകും. ഇതെല്ലാതും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. എല്ലാം എഴുതി പ്രഭുജി. എഴുതിയല്ലേ? ഓക്കെ, ഹരേഷ്. മാതാജി ആരെ പറഞ്ഞത്? ഇപ്പൊ ഒന്ന് സംസാരിച്ചു തുടങ്ങിയല്ലോ. ആരാ? എന്തോ പറയുന്നുണ്ട്. അർച്ചവിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ശരിക്കും എഴുതേണ്ടത്? ജീവാത്മാക്കൾക്ക് അതാണോ? ആ പോയിന്റ് ആണോ? അതന്നെ, ആ പോയിന്റ്. ജീവാത്മാക്കളെ എല്ലാവരും അവർക്ക് വേണ്ട അവര് ഭഗവാനിലേക്ക് കൊടുക്കണാണ്. ഭക്തന്റെ സേവനങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്നതല്ലേ? അതെ അതെ അതെ. എഴുതിയില്ലേ? എല്ലാരും ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് ഇനി നാളെ എടുത്തോട്ടെ എക്സാം, അല്ലെങ്കിൽ മറ്റന്നാൾക്ക് ആക്കണോ? നാളെ എടുക്കാം. നാളെ ഉണ്ടാവില്ല. അല്ല, അത് കുഴപ്പമില്ല. ഞാൻ ചോദിക്കുന്നത് നമുക്കെന്നാ കാര്യം ചെയ്യാം, ഒരു ദിവസം കൂടി നിൽക്കാം, എല്ലാരും പഠിക്കാം. അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. എത്ര? 24 ക്വസ്റ്റ്യൻ. ഒരു സെക്കൻഡ്. ഞായറാഴ്ച ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു ഡേറ്റ് ഞാൻ അങ്ങോട്ട് പറയാം. ഒരാൾക്ക് നാളെ പ്രോബ്ലം, ഒരാൾക്ക് മറ്റന്നാൾ പ്രോബ്ലം, ഒരാൾക്ക് 5 ദിവസത്തെ പ്രോബ്ലം. അപ്പൊ നമ്മളെ പരീക്ഷ നടക്കൂല ഹരികൃഷ്ണ. അപ്പൊ ഞാനൊരു ഡേറ്റ് പറയാം. ആ ഡേറ്റ് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ആ ഡേറ്റിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റണം. മനസ്സിലായി? അത്രയും ചിന്തിക്കുക. ഞാനൊരു ഡേറ്റ് പറയാം, മറ്റന്നാൾ എക്സാം. ഹരികൃഷ്ണ ഫിനിഷ്. ഓക്കെ ഹരികൃഷ്ണ, ഈ സമയത്ത് തന്നെ. അപ്പൊ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക്. ഹരികൃഷ്ണ പ്രഭുജി, എന്നാണ്? തിങ്കളാഴ്ച ആണെങ്കിൽ ഏകാദശിയാ പ്രഭുജി. സൺഡേ ആണ് ജൂലി മാതാജി. ഞായറാഴ്ച പ്രഭുജി 14-ാം തീയതി നാരായണീയം ഡേ ആണെന്ന് പറഞ്ഞു. നാളെ നടത്തണോണ്ട് എന്താ പ്രശ്നം? നാളെ കുഴപ്പമില്ല. അപ്പൊ നാളെ എക്സാം ഹരികൃഷ്ണ. അപ്പൊ കുഴപ്പമില്ല, മാതാജി ലാസ്റ്റ് ചാൻസ് കിട്ടും. മനസ്സിലായ? മറ്റേ ക്ലാസ്സിന്റെ കൂടെ എഴുതാത്തവർക്ക് പിന്നുണ്ട്. പിന്നെ എഴുതാൻ കേട്ടാ. എഴുതാത്തവർക്ക് എക്സാം ചെയ്യാൻ കിട്ടും. അപ്പൊ നാളെ എക്സാം. ഓക്കെ ഹരികൃഷ്ണ. ഓക്കെ ഹരികൃഷ്ണ. ഇത്ര നമ്മൾ നീട്ടിക്കൊണ്ടുപോയില്ലേ? ഓക്കെ ഹരികൃഷ്ണ. ഹരികൃഷ്ണ പ്രഭുജി. ഹരികൃഷ്ണ. താങ്ക് യു മാതാജി. ഹരികൃഷ്ണ. ഇപ്പൊ നമുക്ക് ഇന്നലെ എത്ര പേര് നിർത്തിയത്? നമ്മള് 14-ാമത്തെ. എന്നാ പരീക്ഷ? നാളെ ഈ സമയത്ത്. നാളെ നമ്മള് എത്രാമത്തെ ശ്ലോകം വരെ നിർത്തിയത്? 11-ാം അധ്യായത്തില്. ഇനി 24 എടുക്കണം. 24. ഓക്കെ. 23. ഉപദേഷ്ടാനുമന്ദ അത് കഴിഞ്ഞില്ല, അത് പറഞ്ഞില്ല നമ്മള്. 24.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാത് ജയ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞനാണ് അല്ലെ. 13ാമത്തെ അധ്യായത്തില് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ അതിനെ പറ്റിയാണ് പറയുന്നത്. അതിൽ ഭഗവാൻ പല കാര്യം, ക്ഷേത്രം എന്താണ്, പ്രകൃതി എന്താണെന്നൊക്കെ പറഞ്ഞു തന്ന്, പിന്നെ ഭഗവാന്റെ ഓരോ ശക്തികളൊക്കെ പറ്റിയൊക്കെ ഓരോന്ന് പറഞ്ഞു തരാൻ, ലോകത്തിനെ പറ്റിയൊക്കെ ഓരോന്ന് പറഞ്ഞു തരാണ്. പിന്നെ ഇനി വീണ്ടും അത് തന്നെയാണ് വർണ്ണിക്കുന്നത്. അതിൽ 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് യ ഏവം വേദി പുരുഷം പ്രകൃതിച്ച ഗുണൈ സഹ സർവത്ര വർത്തമാനോപി ന സ ഭൂയ അഭിജായതേ. ഭൗതിക പ്രകൃതിയുടെയും ജീവസത്തയെയും പ്രകൃതി ത്രിഗുണങ്ങളെയും അന്യോന്യ ബന്ധത്തെ വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും അവർ ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുകയില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, ഭഗവാൻ ഗ്യാരണ്ടി പറഞ്ഞു തരുന്ന പോലെയാണ്. നമ്മത് ശങ്കരാചാര്യരെ ആയതില്ലേ, എന്താ ഗോവിന്ദം ഭജ മൂഢമതേ, അത് മാത്രം മതി, കൂടുതലൊന്നും നമ്മ പോണ്ട. മനസ്സിലായ? ഭഗവാൻ രചിക്കാൻ തന്നെയാണ് പറയുന്നത്. അല്ലാത്തൊരു മൂഢ മനസ്സ്, ആ മൂഢാവസ്ഥ അതിൽ നിന്ന് മാറ്റണം. നമ്മൾ എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്, ഒരാളല്ല. മനസ്സിലായി? ഇത് തന്നെയാണ് ഭഗവതിയിലും ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ഭൗതിക പ്രകൃതിയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക്, അതാണ് പറഞ്ഞത്. അത് മനസ്സിലായവർക്ക് മനസ്സിലാവും. പിന്നെന്താണ്, അവര് പിന്നെ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. വിശുദ്ധമായി അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. പിന്നെന്താണ്, നമുക്കറിയാം അവിടെ ഒരു കടലുണ്ടെന്ന് അറിയാത്തോടത്ത് അറിഞ്ഞ് അവിടെ പിന്നെ നമുക്ക് ആലുകൊണ്ട് വെക്കില്ല അല്ലെ. നമുക്കൊരു മുന്നിലൊരു കുഴിയുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ കുഴിച്ചെന്ന് നമ്മൾ ചാടില്ല. ഇതാണ് പറഞ്ഞത്, വിശുദ്ധമായി അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. അപ്പൊ ശരിക്കും നമ്മൾ അറിയേണ്ടത് എന്താണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആരാണ്, പ്രകൃതി ആരാണ്, ജീവസത്ത എന്താണ്, ത്രിഗുണങ്ങൾ എന്താണ്, ഇത് തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഈ ലോകത്തിലേക്ക് വീണ്ടും വരാൻ നമുക്ക് ആഗ്രഹിക്കില്ല. നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി നമുക്ക് മനസ്സിലായി ഇത് ആകെ പ്രശ്നമുള്ള സ്ഥലം, പിന്നെ നമ്മൾ ജീവിതത്തിൽ അങ്ങോട്ട് പോവില്ല. ഇതെന്ന് പറഞ്ഞ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പൊ കാര്യം അറിയണം നമ്മൾ. അതാണ് ഇതിൽ പറഞ്ഞത്. അതാണ് ജ്ഞാനയോഗത്തിന്റെ പ്രത്യേകത. ഭക്തി യോഗത്തിൽ പറഞ്ഞത് എന്താണ്, ഞാൻ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്, ഇതിനെന്നെ നമ്മൾ വെറുതെ സമയം കഴിക്കുന്നത്. ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഇപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്ത് മരുന്ന് കഴിക്കുന്ന പോലെ, ഡോക്ടർക്ക് അതേ ക്വാളിഫൈഡ് ആ ഡോക്ടറിനും ആ മരുന്ന് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് മരുന്നിനെ പറ്റി അന്വേഷിക്കാം, ഏത് കമ്പനിയാണ്, MBBS റെക്കഗ്നൈസ്ഡ് ആണെന്നൊക്കെ പഠിച്ച് ലാസ്റ്റ് മരുന്നിലേക്ക് എത്താം, ഒരു കുഴപ്പമില്ല. പക്ഷെ മരുന്ന് കഴിക്കണം. അത് ഭക്തിയോഗിൽ നേരിട്ട് പറഞ്ഞിരിക്കണം, മരുന്ന് കഴിക്കണം. ആചാര്യന്മാര് നേരിട്ട് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. ഹരേർനാമ കേവല നാസ്തൈവ ഗതിരന്യത. ഈ കലിയുഗത്തിൽ ഇത് മാത്രമേ ഉള്ളൂ. ഈ മരുന്ന് ഇത് കഴിക്കാതെ നമ്മൾ മുന്നിലേക്ക് പോകില്ല. അപ്പൊ ഇത് തന്നെയാണ് ഈ അവസ്ഥ ഇവിടെ എത്താണ്. പക്ഷെ ഇതെന്നാൽ നമ്മ ആ മരുന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് അന്വേഷിച്ച വ്യക്തിക്ക് എന്താണ് മനസ്സിലാവും, അവനെന്താ പിന്നെ മരുന്ന് കഴിക്കും. മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൗതിക ലോകത്തിലേക്ക് വരണ്ട. അതാണ്, വീണ്ടും ജനിക്കില്ല. ഭൗതിക പ്രകൃതി, വ്യക്തിഗതനായ ജീവാത്മാവ്, പരമാത്മാവ്, ഇവരുടെ പരസ്പര ബന്ധം എന്നിവയെ കുറിച്ചുള്ള വ്യക്തമായ അറിവ് നേടിയവർ മുക്തിക്ക് അർഹമാണ്. അപ്പൊ നമുക്കറിയാം 3 കാര്യങ്ങൾ അറിയാം. 3 കാര്യങ്ങളും, ഒന്ന് ഭൗതിക പ്രകൃതി അല്ലെ, നമ്മൾ ചുറ്റും കാണുന്നത്, പിന്നെ നമ്മൾ ജീവാത്മാവ്, പിന്നെ പരമാത്മാവ്. ഈ 3 കാര്യങ്ങളാണ് കണക്ഷൻ. ഇത് നമ്മളുടെ ഇന്റർ കണക്ഷൻ ആണ്. ഇതെന്താണെന്ന് മനസ്സിലായ വ്യക്തിക്ക് മുക്തി അർഹനാണ്. ജീവാത്മാവ് യാദൃച്ഛികമായി ഭൗതിക ജീവിതത്തിൽ വീണ് പോയതെന്നാൽ സത്യം അറിയാൽ തന്നെ ജ്ഞാനത്തിന്റെ ലക്ഷ്യം. ഈ ജ്ഞാനം എന്ന് പറഞ്ഞാണ് നമ്മള് പറയില്ലേ, അത്ര നല്ല ഒരു സ്ഥലത്ത് ഇരുന്നിരുന്നത് നമ്മ എങ്ങനെയോ ഇവിടേക്ക് വീണുപോയി അല്ലെ. ചില കുട്ടികൾ നല്ല രീതിയിൽ ജീവിക്കുന്ന കുട്ടികൾ എവിടെയെങ്കിലും ഗൾഫിലൊക്കെ പോയിട്ട് ഭയങ്കര കഷ്ടപ്പെടുന്നു അറിയില്ല, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് എവിടെയാണ്, നോർത്ത് ഇന്ത്യയില അല്ലെങ്കിൽ എവിടെയായാലും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങനെ നിൽക്കേണ്ട ആൾക്കാരല്ല എന്നാ പറയുന്നത്. നമ്മൾ എങ്ങനെയോ ഇവിടെ വീണുപോയി, യാദൃച്ഛികമായി ഭൗതിക ജീവിതത്തിൽ നമ്മൾ വീണുപോയി. ഈ സത്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ കണക്ഷൻ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകും. അതാ പറയുന്നത്. ആത്മാനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യസംഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധാന്യങ്ങൾ കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രമായ ചർച്ചകളുടെയും ചില നിഷ്കാമ കർമ്മയോഗം കൊണ്ട് പരമാത്മാവിനെ കണ്ടെത്തുന്നു. അതുകൊണ്ട് നമുക്ക് പല രീതിയിൽ ഭഗവാനെ കാണാം.
എന്താണ് ദാനം കൊണ്ട് ധ്യാനിച്ചിട്ട് പരമാത്മാവിനെ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവരാണ്. അതാണ് ദാനം കൊണ്ടിരിക്കുന്നത്. പിന്നെ തത്വശാസ്ത്രമായ ചർച്ചകളിലൂടെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നമ്മളെ ശരീരം എങ്ങനെ ഉണ്ടാക്കിയത്, അതിലോരോ അംഗങ്ങൾ എങ്ങനെയാണ്, അതിന്റെ പിറകിൽ എന്ത് ശക്തി എന്നൊക്കെ പറഞ്ഞ് പഠിച്ച് പോണത്. അങ്ങനെ ചർച്ചയിലൂടെ അവർക്ക് മനസ്സിലാവും അൾട്ടിമേറ്റ്. അതാണ് നമ്മൾ ഇന്നലെ പഠിച്ചു. 24ാമത്തെ മൂലകം കഴിഞ്ഞ് 25ാമത്തെ മൂലകമാണ് എന്താണ് ജീവാത്മാവ്. അപ്പൊ 24 മൂലം വരെ പഠിച്ചതിന് ശേഷം അവർക്ക് മനസ്സിലാവും ഇത് വർക്ക് ചെയ്യണമെങ്കിലേ ഒരു മിക്സ് മുഴുവൻ ഉണ്ടാക്കി, പക്ഷെ വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം, മനസ്സിൽ ഇലക്ട്രിസിറ്റി വേണം എന്ന് പറഞ്ഞു. ഇലക്ട്രിസിറ്റി എവിടെ നിന്നാ വരുന്നത് പിന്നെ മനസ്സിലാക്കും. അപ്പോഴാണ് മനസ്സിലാക്കുക ഇതിന്റെ പിറകിൽ വലിയൊരു എന്താണ് താപനിലയുണ്ട്, അവിടെ നിന്നാണ് വരുന്നത് മനസ്സിലാക്കും. ഇതാണ് പറഞ്ഞത് സംഖ്യാശാസ്ത്രം. അതാണ് ജ്ഞാനം. ഇങ്ങനെ പതുക്കെ പോയി ലാസ്റ്റ് ആ പോയിന്റിലേക്ക് എത്തും. പിന്നെ അടുത്ത് വരുന്നത് നിഷ്കാമ കർമ്മയോഗ. ഇവരിപ്പോ നമ്മ പറഞ്ഞ പോലെ സിമ്പിൾ ആയിട്ട് എന്താണ്, വേറെ ഒന്നുമില്ല, ഭഗവാനെ ഭജിക്കുക. ഭജഗോവിന്ദം അത് തന്നെ പറഞ്ഞത്. അല്ലെങ്കിൽ ഹരേർനാമ കേവല അത് തന്നെ. ഈ ഗോവിന്ദം എന്ന് പറഞ്ഞപ്പോഴാണ് അത്. നമ്മള് ആ എന്തുകൊണ്ട് ഗോവിന്ദം പറഞ്ഞവിടെ, എന്തുകൊണ്ട് കൃഷ്ണ പറഞ്ഞില്ല, എന്തുകൊണ്ട് പിന്നെ ഭഗവാന്റെ വേറെ പേരുകൾ പറഞ്ഞു? ഓരോ സ്ഥലത്തും നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല സത്യം പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാന്റെ പേര് പല സ്ഥലത്തും പല രീതിയിലാണ് പറയുന്നത്. അർജുനന്റെ പേര് പല സ്ഥലത്തും പല രീതിയിലാണ്. ഇതെന്താണ് ഒരു പേര് പല സ്ഥലത്ത് പല രീതിയിൽ പറയുന്നത്? ഇതാണ് നമ്മൾ ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും നമുക്ക് പിടികിട്ടാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ ഗോവിന്ദത്തിന്റെ കാര്യം പറഞ്ഞാരെന്ന് പറയുന്നത്, ഗോവിന്ദം എന്ന് പറയുമ്പോ തന്നെ ശരിക്കും ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് വിളിക്കുന്നത് ഗോവിന്ദ എന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് അതിപ്പോ നമ്മൾ ഭജഗോവിന്ദ പറഞ്ഞാരാണ്. കാരണം ഭൗതികമായിട്ടുള്ള എല്ലാതും നമ്മൾ വിടുമ്പോ നമ്മള് ഗോവിന്ദനെ വിളിക്കാം. അതാണ് ആ സമയത്തിന് ഗോവിന്ദ എന്നുള്ള പദത്തിന് അർത്ഥം വരും. എല്ലാ ഭൗതികതയും വിട്ടു, അതായത് ഒന്നുമില്ലാത്തൊരവസ്ഥ, ഭഗവാന്റെ ആശ്രയം. ആ പോയിന്റ് എത്തുമ്പോ അവിടെ വരുന്ന സൂട്ടായിട്ട് വേണ്ടതാണ് ഗോവിന്ദം. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും എന്താ പറയുന്നത്, ആനന്ദം നൽകുന്നവൻ, അതാണല്ലോ ഗോവിന്ദൻ. അപ്പൊ അത് അടുത്തല്ലല്ലോ. അപ്പൊ നമ്മൾ ചിന്തിക്കണേ നമ്മൾ ഭൗതികത എല്ലാതും വിടുമ്പോ, അപ്പൊ നമ്മൾ ചിന്തിക്കും ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കുമ്പോഴാണ് നമ്മൾ ഇന്ദ്രിയം എന്ന് പറയുമ്പോൾ ആത്മീയ ഇന്ദ്രിയങ്ങൾ. അതായത് ഇൻഡയറക്റ്റ് അത് എന്തിലേക്ക് പോയി, നമ്മൾ ആത്മീയതയിലേക്ക് പോയി. അങ്ങനെയാണ് ചിന്തിക്കേണ്ടതൊക്കെ. അപ്പൊ പറഞ്ഞു വന്നിട്ടുള്ളൂ, ഓരോ വേർഡിനും ഓരോ മീനിങ് ഉണ്ട്. ഓരോ സ്ഥലത്തും അവര് ആചാര്യന്മാര് കറക്റ്റ് ആയിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് മനസ്സിലാവില്ല, നമുക്ക് എല്ലാതും ഒരേപോലെ തോന്നും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മം എല്ലായിടത്തും ഭഗവാനുണ്ട്. പക്ഷെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ സാഖ്യ സിദ്ധാന്തത്തിൽ ഭൗതിക പ്രപഞ്ചത്തിൽ 24, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സാഖ്യ സിദ്ധാന്തം, അതായത് ജ്ഞാനയോഗം എന്ന് വേണമെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാനാ. സാഖ്യ സിദ്ധാന്തത്തിൽ ഭൗതിക പ്രപഞ്ചത്തിൽ 24 ഘടകങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു എന്ന് നാം പഠിച്ചത് അല്ലെ. അതില് ഏറ്റവും മുകളിലാണ് എന്താണ്, ജീവാത്മാവ്. അതിന്റെ മുകളിലാണ് 26ാമത്തെ ഘടകമാണ് പരമാത്മാവ്. 24 ഘടകം വരെ ഭൗതികം, 25ാമത്തെ തൊട്ട് ആത്മീയം, 25ഉം 26ഉം ആത്മീയം, അതായത് പരമാത്മാവും ജീവാത്മാവും. ഹരേഷ്ണ പ്രഭുജ 24 ഘടകങ്ങൾ ഏതൊക്കെയാന്ന് ഇങ്ങനെ അത് പറഞ്ഞല്ല, കഴിഞ്ഞ ക്ലാസ്സിലുണ്ടായിരുന്നില്ല മാതാജി? പുസ്തകത്തിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ശ്ലോകം നമ്പർ ഹരേഷ്ണ മാതാജി ബുക്കിലുണ്ട് മാതാജി, ഒന്ന് വായിച്ചു നോക്കും. ബുക്കൊന്നും ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഒന്ന് ബുക്ക് വായിക്കണം നമ്മള്. ഹരേഷ്ണ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുക്ക് നമ്മൾ വായിക്കണം. ഹരേഷ്ണ ബുക്കൊന്ന് വായിച്ചു നോക്കും മാതാജി. നമ്മൾ യൂട്യൂബിലുണ്ട് കഴിഞ്ഞ ക്ലാസ്. ഓക്കെ, അപ്പൊ ഞാൻ ബാക്കിലേക്ക് നോക്കി പിന്നെ അത് ഡിസ്കഷൻ മാറിപ്പോ, നമ്മുടെ ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോ. ഹരേഷ്ണ മാതാജി, ഹരേഷ്ണ ഞാൻ പറഞ്ഞു മാതാജി. മാതാജി നോക്കിക്കോളും. ഹരേഷ്ണ അടുത്ത ശ്ലോകം. അന്യാദേവ അജാനന്ദം ശ്രുതോ അന്യേ ബുഭാസദേഥേപി ചാദി അതിദ്രേദ്യവ്യാ മൃത്യും ശ്രുതപരായണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര അധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിത്രം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളതുകൊണ്ട് അവരും ജനന മരണങ്ങൾ കടക്കുന്നു. അപ്പൊ എന്താണ് അടുത്തത് പറയുന്നത്? എന്താണ്? ആത്മീയ ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് അതാണ് ഭക്തരവസ്ഥ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഭക്തൻ എന്ന് പറയുമ്പോൾ കൂടുതലിട്ട് ആധ്യാത്മിക ജ്ഞാനങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. എല്ലാ ഗ്രന്ഥങ്ങളും പാരായണം ചെയ്ത് എല്ലാ ശ്ലോകങ്ങളും പഠിച്ച് അല്ലെങ്കിൽ ആ തത്വജ്ഞാനങ്ങള് എന്താണ്
എന്തുകൊണ്ട് ശരീരം എന്ത്, ആത്മാവ് എന്ത്, ഇങ്ങനത്തെ ഉള്ള ഊഹ സിദ്ധാന്തങ്ങൾക്കൊന്നും അവർക്ക് അറിവുണ്ടാവണമെന്നില്ല. പക്ഷേ അവർക്ക് ആ ഗുണം എന്താ പറയുന്നത്? ഭാഗവത് ചരിത്രം, ഭഗവാന്റെ ചരിത്രം, അതിൽ ആകൃഷ്ടരായവർ, അതിനാരാധിക്കുന്നവർ, അതായത് ചുരുക്കി പറഞ്ഞ ഭഗവാനെ ആരാധിക്കുന്നവർ, പ്രാമാണിമാരിൽ നിന്ന് കേട്ടിട്ട്, അതായത് ആചാര്യന്മാരിൽ നിന്ന് കേട്ടിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, അവർ തീർച്ചയായിട്ടും എന്താണ്, അവർ ജന്മമരണ ചക്രങ്ങളിൽ കടക്കും എന്ന് പറയുന്നത്. അതായത് നമുക്ക് അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിക്കും. നമുക്ക് ഊള് പഠിക്കുമ്പോൾ എന്താണെന്ന് അറിയാം, കുറെ കൺഫ്യൂഷൻസ് വരും. നമ്മൾ പല ശാസ്ത്രങ്ങളും പല രീതിയിലും പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതാ ശരിയാ ഏതാ തെറ്റെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ഒരു ശാസ്ത്രം കറക്റ്റ് ആയിട്ട് പഠിക്കുക. അപ്പൊ അതിൽ ഏറ്റവും സിമ്പിള് പതിതമായിട്ടുള്ള ലെവലിൽ നമുക്ക് ചിന്തിക്കാവുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്താണ്, നമ്മളെ ലെവലിൽ അനുസരിച്ചാണ് ഗുരുക്കന്മാര് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, അല്ലെ? LKG-യിലുള്ള കുട്ടിയുടെ പോലെയല്ല നമ്മൾ 10th പഠിക്കുമ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു തരാം. LKG കുട്ടികളിൽ ആ ലെവലിൽ നമുക്ക് പറഞ്ഞു തരാം. അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കാൻ നമ്മൾ ആ ലെവലിലുള്ളവരാണ്. നമുക്ക് ആ ലെവലിൽ നിന്ന് പതുക്കെ പതുക്കെ ഉയർന്നു വരുമ്പോഴേ നമുക്ക് അതിനുള്ള ഗ്രാഹ്യം ഭഗവാൻ തന്നെ ചെയ്തു തരും. അപ്പൊ അത് നമ്മൾ ആദ്യം തന്നെ, അപ്പൊ ഏറ്റവും മിനിമം നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ സിമ്പിൾ ആണ്. ആചാര്യന്മാർ എവിടെ ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഭഗവാനെ ഭജിക്കാൻ തന്നെയാണ് പറയുന്നത്. അത് ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് മുന്നിലേക്ക് കടക്കാൻ കഴിയില്ല. അതിനാ ഒരു ഫസ്റ്റ് പറഞ്ഞു, LKG-യിൽ ABCD പഠിക്കാത്തോടത്തോളം കാലം 8-ലെ 9-ലെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് മനസ്സിലാവില്ല. അതാണ് ഇത് അതേപോലെ തന്നെ നമ്മൾ എടുക്കണം. അപ്പൊ അതാണ് പറഞ്ഞത്, അതാണ് ഫസ്റ്റ് ലെവൽ. അതാണ് പറഞ്ഞത്, അങ്ങനെ ചെയ്താൽ തന്നെ എന്താണ്, ഭഗവാന്റെ ചരിത്രം ആചാര്യന്മാരിന്ന് കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ തന്നെ നമ്മൾ എന്താണ് ജന്മമരണങ്ങൾ കടക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാം. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധാത്മാക്കളാണെങ്കിൽ അവർക്ക് ശ്രവണ പ്രക്രിയയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് പറഞ്ഞത്. അല്ല, ശുദ്ധാത്മാക്കൾ ഒരു ഭക്തന്റെ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുകയാണെങ്കിൽ നമുക്ക് എന്നാൽ വീണ്ടും വെറും ശ്രവണ പ്രക്രിയ കൊണ്ട് തന്നെ മുന്നിലോട്ട് പോകാൻ കഴിയും. സുപ്രധാനമാണ് ശ്രവണ പ്രക്രിയ. ഭഗവാനെ ശ്രവിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രവണാണ് ഫസ്റ്റ് പറയുന്നത്. നമുക്ക് കേൾക്കണം. കാരണം നമ്മൾ വളരെയധികം സിമ്പിൾ നോക്കിയെല്ലാരും ഭഗവത്ഗീത തന്നെ ഏറ്റവും കൂടുതൽ ഭഗവാൻ അർജുനോട് പറയുന്ന കാര്യങ്ങൾ, ഉപദേശങ്ങളാണ് കൂടുതലുള്ളത്. അപ്പൊ ശ്രവണത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അതിന് ലോകത്ത് കൃഷ്ണബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രജ്ഞ അതിന് പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് പറഞ്ഞു, അത് വളരെ പ്രാധാന്യം, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് നമുക്ക് അത്രയും പ്രാധാന്യമുള്ളതാണ്. ആധികാരിക സ്രോതസ്സിന്ന് കേൾക്കുന്നത് കൊണ്ടും, അപ്പൊ കേൾക്കേണ്ടത് നമ്മൾ എന്താണ്, ആധികാരിക സ്രോതസ്സിന്നായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കൺഫ്യൂസ് ആവും. അതാണ് ശരി. അപ്പൊ അതിന് ആധികാരികത ഉണ്ടോന്ന് നമ്മളെ ഗ്രന്ഥങ്ങൾ ഫൈനൽ ഗ്രന്ഥങ്ങളാണ്. നമ്മൾക്ക് എവിടെ വേണമെങ്കിലും നോക്കാം, ഏത് സമയത്തും കിട്ടും. ആ ഗ്രന്ഥങ്ങൾ അത് പറഞ്ഞിട്ട് ഓക്കെ. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടത്തിന് അങ്ങോട്ട് കൊണ്ട് വ്യാഖ്യാനിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആണ് നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളും അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതില് പറയുന്ന മന്ത്രമാണ് നമുക്കറിയാം, ഹരേ കൃഷ്ണ മന്ത്രം, അല്ലെ? അതുകൊണ്ട് ആത്മസാക്ഷി നേടിവരുന്ന കേൾക്കാനുള്ള അവസരം ആരും ഒരിക്കലും പാഴാക്കരുത്. നമ്മൾ ഒരിക്കലും, പ്രത്യേകിച്ച് വലിയ ആചാര്യന്മാരേക്കുന്ന് അവർക്കുന്ന് അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോ അത് കേൾക്കാൻ നമ്മള്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് പറയുന്നത്. എന്നാൽ ക്രമേണ അവർക്ക് ശരിയായ ജ്ഞാനം ലഭിക്കും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം. യാവ സംശയതേ കിഞ്ചിത് സത്വം സാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിത് ഭരതർഷഭം. ഭരതശ്രേഷ്ഠ, ഇവിടെ കാണുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെ ക്ഷേത്രജ്ഞാരന്മാരുടെയും കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ്. അപ്പൊ വീണ്ടും ഒന്നും കൂടെ അത് പറഞ്ഞു, നമ്മളെ പ്രകൃതി, നമ്മൾ എങ്ങനെയാണ് ജനിച്ചത്, എന്താണ് പ്രകൃതി എന്ന് ഒന്നും കൂടെ പറഞ്ഞു തരുന്നതാണ്. ഇവിടെ കാണുന്ന ചരാചരങ്ങൾ എല്ലാതും ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും, അത് നമ്മൾ പറഞ്ഞു പോയത് തന്നെ എന്താണ്, നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരം, അല്ലെ? ഇതാണ് എല്ലാത്തിന്റെ കാരണം, അല്ലെ? ഒരു ചേതന ഉണ്ടാവും, ഒരു പദാർത്ഥം ഉണ്ടാവും. അപ്പൊ ചേതന ഇല്ലാതെ പദാർത്ഥം ഉണ്ടാവില്ല, പദാർത്ഥം ഇല്ലാതെ ചേതന ഉണ്ടാവില്ല. ഇത് രണ്ട് ഇന്റർ കണക്ട് ആണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ കാണുന്നതെല്ലാതും എന്തിന്റെ മിശ്രിതമാണെന്നാ പറയണത്? ചേതനയും അതേപോലെ തന്നെ പദാർത്ഥത്തിന്റെ, അല്ലെങ്കിൽ ആത്മാവും പ്രകൃതിയുടെ സംയോജനമാണ് ഈ കാണുന്ന എല്ലാതും എന്ന് പറഞ്ഞത്.
സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തുവിനും ഭൗതിക പ്രകൃതിയുടെ ജീവസത്തയുടെ സമ്മേളനത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. സൃഷ്ടിക്കപ്പെട്ടത് എന്താണോ അതെല്ലാതും എന്താണ്? ജീവസത്തയും ഭൗതിക പ്രകൃതിയും തമ്മിലുള്ള സമ്മേളനത്തിൽ നിന്നും ഉടലെടുത്തതാണ്. നമ്മുടെ ശരീരം പ്ലസ് നമ്മുടെ ആത്മാവ്. അപ്പൊ ആത്മാവില്ലെങ്കിൽ ശരീരമില്ല, ശരീരമില്ലെങ്കിൽ ആത്മാവില്ല, ഒക്കെ കണക്റ്റഡ് ആണ്. അടുത്ത ശ്ലോകം. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യസ്യ വിനശ്യന്ത്യം യാം പശ്യതി സാ പശ്യതി. സർവശരീരങ്ങൾ വ്യക്തി അത് ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരം ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. പിന്നെ ശരീരത്തെ പറ്റി ഒന്നും കൂടെ വിവരിക്കുകയാണ്. കാരണം എന്താണ്? സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനെയും പരമാത്മാവിനെ കാണുകയും നശ്വരമായി ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അപ്പൊ നമുക്കറിയാം എല്ലാ ശരീരത്തിലും എന്തുണ്ട്? എല്ലാ ശരീരത്തിൽ എന്താ ഉള്ളത്? ആത്മാവുണ്ട് അല്ലെ? പിന്നെന്തും കൂടി ഉണ്ട്? ആത്മാക്കൾ എത്ര ഉണ്ട്? 84 ലക്ഷം. അല്ലല്ല, ആത്മാക്കള് നമ്മളെന്ന് പറയുമ്പോ നമ്മൾ ഉള്ളില് എത്ര ആത്മാക്കൾ ഉണ്ടെന്ന് പറയുന്നത്? ജീവാത്മാവും ജീവാത്മാവും പരമാത്മാവും അല്ലെ? അതാണ് വ്യക്തിഗത ജീവാത്മാവും പരമാത്മാവും. നമ്മൾ ഒരാത്മാവുണ്ട്. നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവ് അതിന്റെ കൂടെ നമ്മളിപ്പോ ക്വസ്റ്റ്യൻസിൽ നമ്മൾ പഠിച്ചാണ് അല്ലെ? ജീവാത്മാവ് പരമാത്മാവ്. പിന്നെ പറയുന്നതാണ് ശരീരം നശിക്കുമ്പോൾ എന്ത് നശിക്കുന്നില്ല എന്നാ പറയുന്നത്? എന്തൊക്കെ ഏതൊക്കെ ആത്മാവ് നശിക്കില്ല? ജീവാത്മാവും പരമാത്മാവും നശിക്കില്ല. ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല. ജീവാത്മാവും പരമാത്മാവും നശിക്കില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ഉള്ളില് രണ്ടാത്മാക്കൾ ഉണ്ടെന്നും നമ്മൾ ശരീരം നശിച്ചു പോകുമ്പോൾ നമുക്ക് എന്താണ്? നമ്മളെ ഈ ജീവാത്മാവും പരമാത്മാവും നശിക്കില്ല, അതായത് നമുക്ക് നാശമില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്നാ പറയണത്. ജീവൻ ശരീരത്തിന്റെ ഉടമയായതുകൊണ്ടും മരണശേഷം മറ്റൊരു ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ എന്താണ്? ജീവൻ എന്താണ്? നമ്മൾ നിൽക്കുമ്പോ ഒരു ശരീരത്തിന്റെ ഉടമയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം മാറിപ്പോകൂല. അതായത് ഒരു വീട്ടിൽ നിന്ന് മറ്റു വീട്ടിലേക്ക് പോണ പോലെ. അത്രേ ഉള്ളൂ ജീവന്റെ കാര്യം. ഇവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോ ബോറടിക്കുമ്പോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ മുഷിയുമ്പോ ആ ഡ്രസ്സ് മാറാം, അടുത്ത ഡ്രസ്സ് ഇട്ട് പോവാം. ഇത്രേ ഉള്ളൂ ജീവാത്മാവ്. ആയ സത്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ കഴിഞ്ഞു. നമ്മൾ ചിന്തിച്ചേക്ക് നമുക്ക് മരണഭയം ഇല്ലെങ്കിൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ? മരണത്തെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാ സത്യം പറഞ്ഞു. ആ ഉള്ളിൽ എന്തൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളൊരു കാരണം മരണഭയം അല്ലെ? അപ്പൊ നമ്മൾ അത് തന്നെ ചിന്തിച്ചാലേ നമ്മൾ അവിടെ നിന്ന് ഒരു ഡ്രസ്സ് ഇടുന്ന മാറുന്ന പോലെയുള്ളൂ, നിന്ന് അതിലേക്ക് പോകണ് എന്ന് മാത്രം ചിന്തിക്കുക. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നാഹിനസ്ത ആത്മനാത്മാനം തയോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഓരോ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. അപ്പൊ എന്താണ്? ഏതൊരു ജീവിയിലെയും ഓരോ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ, അപ്പൊ വീണ്ടും പരമാത്മാവിനെ പറ്റി വർണ്ണിക്കാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അപ്പോഴാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അതായത് നമ്മുടെ ലെവല് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാ ജീവജാലങ്ങളെ ഒരേപോലെ കാണാൻ കഴിയുള്ളൂ അല്ലെ? അല്ലെങ്കിൽ നായനെ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ ആനനെ കണ്ട് നമുക്ക് രണ്ടും ഒരേപോലെ തോന്നും? നമുക്ക് തോന്നുമോ? ആനയായിട്ട് തോന്നും, ആനയായിട്ട് തോന്നും. അതെന്താണ് കാരണം? നമുക്കറിയില്ലാത്തോണ്ട്. അതെന്താ കാരണം? അതിനുള്ള കാരണം എന്താണ്? ആനനെ കാണുന്ന പോലെ കാണുന്ന പോലെ കാരണം എന്താണ്? മനുഷ്യന് വിവേകമുള്ളതുകൊണ്ട്. അതെന്താ കാരണം?
വിവേക ബുദ്ധി നമ്മ എങ്ങനെയാ കാണുന്നത്? മനുഷ്യജന്മത്തിന് ആനനെ കാണുന്നത് എങ്ങനെയാണ്? നമ്മുടെ കണ്ണൊക്കെയല്ല കാണുന്നത് അല്ലേ? അല്ലേ? ആനനെ കാണുന്നതും നായനെ കാണുന്നതും നമ്മളെ കണ്ണുകൊണ്ടാണ് അല്ലേ? അപ്പൊ നമ്മൾ കാണുന്നത് നമ്മളെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് അല്ലേ? അല്ലേ? നമ്മൾ ആത്മീയ ഇന്ദ്രിയം കൊണ്ടാണ് കാണുന്ന വെച്ചാൽ നമ്മ ആനനെ കാണൂല. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അല്ലേ? അതിന് പറഞ്ഞ അയാൾ ഇന്ദ്രിയത്തെ അതിന് പറഞ്ഞത് എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്ക. നമ്മ കാണുന്നത് നമ്മുടെ ഭൗതികമായിട്ട് ഇന്ദ്രിയം കൊണ്ടാണ്. അങ്ങനത്തെ ലെവലിൽ വന്നവര് അവർ ഉൾക്കണ്ണുകൊണ്ടാണ് അവരിതിനെ കാണാം. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരേപോലെ തോന്നും, എല്ലാത്തിനും ഒരേ രീതിയിൽ കാണാൻ കഴിയും. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, അതിന്റെ ഒരു ചെറിയൊരു കഥ നിങ്ങളോടാണ് പറഞ്ഞിട്ട്. നമ്മള് ചട്ടമ്പിസ്വാമിയുടെ കഥ കേട്ടിട്ടുണ്ടോ? ചട്ടമ്പിസ്വാമിയുടെ ഭക്ഷണം കഴിച്ച കഥയാണോ? ഏതാ? ഭക്ഷണം കഴിച്ച കഥയാണോ? അതെ അതെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ലേ? അതെ. അപ്പൊ അത് തന്നെയാണ് കാരണം. അവർക്ക് അത് കാണാൻ കഴിയും. മനസ്സിലായില്ലേ? ആരാണെന്ന് നമുക്കത് മനസ്സിലാവില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി ചിന്തിക്കാൻ കഴിയുന്നവൻ, കാണാൻ കഴിയുന്നവന് എല്ലാവരെയും കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അവൻ എന്തുകൊണ്ട് ആ ശരീരം അവന് ലഭിച്ചെന്നും അവൻ എന്താണെന്നും അവന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ശക്തി എന്താണെന്ന് ആർക്കും മനസ്സിലാവും? അതീന്ദ്രിയ ലെവലിലുള്ള വ്യക്തിക്ക്. അങ്ങനെയുള്ള വ്യക്തി തീർച്ചയായും ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്നാ പറയുന്നത്. പ്രഭുജി, അങ്ങനെ പറ്റോ? ഒന്നായിട്ട് കണ്ടിട്ട് അതേമാതിരി അതിനൊരു കഥ ഞാൻ വേറൊരു കഥ പറയാം. അതായത് ചൈതന്യ മത ചോദിക്കണം, എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ആനരത്ത് നമുക്ക് പോകാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത് അല്ലേ? മനസ്സിലായി? നമ്മളൊന്നും പോകില്ലേ? ആനരത്ത് നമുക്ക് പോകാൻ പറ്റുമോ? എല്ലാത്തിനും കണ്ട് ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാ ആയ പിന്നെയും കുഴപ്പമില്ല. ആനയും പിന്നെ നമ്മ സിംഹത്തിന്റെ അടുത്താണ് പോകുന്ന വെച്ച് കഴിഞ്ഞാലോ പറയില്ലേ? അതിനു മുന്നേ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, അതായത് ഒരു കോമഡി വലിത്തിന്, അതായത് സിംഹത്തെ കണ്ടപ്പോ എന്താ ചെയ്യുന്നത്? സിംഹത്തെ കണ്ടപ്പോ ഒരാള് തൊഴുകയാണ്. കാരണം ഭഗവാൻ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പൊ സിംഹം തൊഴണം. അപ്പൊ സിംഹത്തിനോട് ആള് ചോദിക്കുക, എന്താണ് ഞാൻ തൊഴുന്നത്? എന്നെ നീ എന്താ തൊഴുന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ, ഞാൻ കഴിക്കണ മുന്നേ ഭഗവാനെ തൊഴണം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഞാൻ എന്തെങ്കിലും കഴിക്കണ മുന്നേ ഭഗവാനെ തൊഴും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ അവസ്ഥ അതിൽ എത്തിയിട്ടില്ല. പിന്നെ ആ അവസ്ഥ എത്തിയ കാര്യം പറയാം. ഇപ്പൊ ഞാൻ ചട്ടമ്പിസ്വാമിയുടെ കഥ പറഞ്ഞു. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ കഥ. ചൈതന്യ മഹാപ്രഭു ഇതേപോലെ തന്നെ പല വനാന്തരങ്ങളിലൊക്കെ കൂടെ യാത്ര ചെയ്യും. അപ്പൊ ആ സങ്കീർത്തനം കാര്യങ്ങളായിട്ടാണ്. അപ്പൊ അവ പറയുന്നുണ്ടാവും, ലീലകളിൽ പറയുന്നുണ്ട്, അവിടെയുള്ള മൃഗങ്ങളടക്കം അതിൽ കൂട്ടം ചേർന്നെന്നാ പറയുന്നത്. മനസ്സിലായി? ഇപ്പൊ നമ്മളെ രീതിയിൽ ഇപ്പൊ നമ്മളെ അയ്യപ്പസ്വാമിയുടെ കഥ നമുക്കറിയാം അല്ലേ? അപ്പൊ അന്ന് പറഞ്ഞ അതൊക്കെ ആ ലെവലിൽ എത്തുന്നവർക്ക് അതൊക്കെ പറ്റും. അവർക്ക് എല്ലാവരും ഒരേപോലെയൊക്കെ കാണാനൊക്കെ കഴിയും. ഇതൊക്കെ ഉണ്ട്, ഇതുള്ള സത്യമാണ്. നമ്മ മനസ്സിലാക്കേണ്ടത് ഇതില്ലാത്തതല്ല, ഇതുള്ള സത്യമാണ്. പക്ഷെ നമ്മൾ എന്താണ് ഈ ഭൗതികമായിട്ട് ഇന്ദ്രിയം കൊണ്ട് ഇതൊക്കെ മറച്ചു വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എന്നെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതൊന്നും പെട്ടെന്ന് പറ്റില്ല. അതിന് പറഞ്ഞത് ഈ ജന്മത്തിൽ നടക്കുന്നൊന്നുമില്ല. ഈ ജന്മത്തിലെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലായി? നമുക്ക് കാര്യം മനസ്സിലായി അതല്ലേ? ഭജന്ത് നമ്മൾ എവിടെ ഏത് ആചാര്യന്മാര് എവിടെ പറഞ്ഞാലും അവർക്ക് അറിഞ്ഞ കാരണം കൊണ്ടാണ് അവരിതൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ മിനിമം അറ്റ്ലീസ്റ്റ് ഹരിനാമം ഉച്ചരിക്കുക. അതിന്ന് അതൊരു പവറുള്ളതാണ്. അത് നമ്മൾ ഒരിക്കലും മനസ്സിലായ പവർ ഉണ്ട് അതിന്. എല്ലാവരും 4 നാമം സ്റ്റാർട്ട് ചെയ്താ? 4 ജപം വരെ എത്തിയാ? ഉണ്ട്. മേലെ പോകുന്നുണ്ട് ഇപ്പോഴും. ഓക്കെ, ഹരേ കൃഷ്ണ. 4 നാമം സ്ഥിരമായിട്ട് ജപിച്ചു നോക്കും. അതിന്റെ വേരിയേഷൻസ് പതുക്കെ പതുക്കെ നമ്മളിൽ വരും. അത് എന്തുകൊണ്ട് വരുന്നു? നമ്മ അത് ചെയ്താലല്ലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വെറുതെ നമുക്ക് കണ്ണടച്ച് എന്ത് വേണമെങ്കിലും പറയാം. നമ്മളത് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്കത് കിട്ടണില്ലെങ്കിൽ നമുക്കത് പറയാം. നമ്മ അത് ചെയ്യണേ മുന്നേ അത് പറയാതിരിക്കരുത്. കാരണം എന്തായാലും ഒരു മരുന്ന് ഡോക്ടർ തന്നിട്ടുണ്ട്, കുറച്ചാളെ മരുന്ന് കഴിച്ചു നോക്കാം. എന്നിട്ട് അസുഖം മാറില്ലെങ്കിൽ ഡോക്ടറെ ചിട്ട പറയാം, അല്ലെങ്കിൽ മരുന്ന് നിർത്താം. ഇത് മരുന്ന് കഴിക്കണേ മുന്നേ നമ്മള് ഡോക്ടറെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? മനസ്സിലായില്ലേ? കുറച്ചും കാലെങ്കിലും നമ്മൾ മരുന്ന് കഴിച്ചു നോക്കാം. ഒരു 6 മാസമാണ് ഏതൊരു മരുന്നിന് ഡ്യൂറേഷൻ ഉണ്ടാവും. ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച എന്നൊക്കെ അല്ലേ?
നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം കഴിച്ചിട്ട് നമ്മുടെ അസുഖം മാറില്ല. അങ്ങനെ ഒരിക്കലും പാടില്ല. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ആചാര്യന്മാർ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ അതാണ് ഇത് കഴിഞ്ഞിട്ടാണ് എന്താണ് ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഒരാചാര്യന്മാര് വരുന്നത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അവർക്ക് ഇതറിയാം. നമ്മളെ ആനരത്തി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അവർക്കറിയാം. ഹരേ കൃഷ്ണ. അപ്പോ ശ്ലോകം അടുത്തത് 30-30 പ്രകൃത്യൈവച്ച കർമാണി ക്രിയമാണാനി സർവശായം പശ്യതി തദാത്മാകം അകർത്താരം സ പശ്യതി. ഭൗതിക സൃഷ്ടിയായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്തെ യഥാർത്ഥത്തെ ദർശിക്കുന്നവൻ. ഇത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റുകളാണ് ഇതൊക്കെ. നമ്മൾ ഞെട്ടിപ്പോവും. ആദ്യം പറഞ്ഞ് ഞാനാണ് ആത്മാവ് ശരീരം ഒന്നും ചെയ്യുന്നില്ല, ആത്മാവ് ഒന്നും ചെയ്യണില്ല എന്ന് 2-ാം അധ്യായത്തിൽ നാം പഠിക്കുന്നു. ഇപ്പൊ ഇവിടെ എത്തുമ്പോ പറയുന്നതാണ് ആത്മാവ് ഒന്നും ചെയ്യണില്ല, ശരീരമാണ് എല്ലാം ചെയ്യുന്നത് പറയുന്നത്. ഇത് ശ്രദ്ധിച്ചേക്ക്. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് അറിയുന്നവൻ എത്ര യഥാർത്ഥ. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ് ആത്മാവ്. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കുകയാണ്, പിന്നെ എന്താ ചെയ്യുന്നത്? ശരീരമാണ് ചെയ്യുന്നതാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് കാര്യം? അപ്പൊ എങ്ങനെയാ മനസ്സിലാക്കുക? നമുക്ക് പിടികിട്ടില്ല. മനസ്സിലായില്ലേ? ഇതിനെ നമുക്ക് ഒരു പ്രാവശ്യം വായിച്ചാൽ 10 പ്രാവശ്യം കഴിച്ചാൽ ഇത് ഭഗവാൻ പറയുന്നത് മനസ്സിലാവില്ല. അതിന് ഗ്രഹിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഈ പോയിന്റ് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കണം. ഭഗവാൻ പറഞ്ഞത് എന്താണ് നമുക്ക് മനസ്സിലാണെങ്കിൽ ഭഗവാനോട് തന്നെ ചോദിക്കണം. അപ്പൊ ഇതിൽ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. കാരണം ആത്മാവ് എന്താണ്? ആത്മാവ് പരമാനന്ദത്തിൽ ഭഗവാന്റെ അംശമാണ്. അത് കാരണം കൊണ്ടാണ് പറയുന്നത് ആത്മാവ് ഒരു കാര്യവും ചെയ്യണില്ല എന്ന് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഒരു എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ ടി വി അല്ലെങ്കിൽ ഫ്രിഡ്ജ് അത് വർക്ക് ചെയ്യണ പോലെ കറണ്ട് ഉണ്ട്, പക്ഷെ കറണ്ട് അല്ല അത് എന്ന് പറഞ്ഞ പോലെ ഒരാൾ ചെയ്യുന്നത് എന്തും അത് സുഖത്തിനായാലും ദുഃഖത്തിനായാലും ശരി ചെയ്യാൻ ശരീരഘടന അയാളെ നിർബന്ധിക്കുകയാണ്. അപ്പൊ നമ്മള് ഒരു രൂപം കിട്ടിക്കഴിഞ്ഞാൽ, ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ശരീരത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും എന്നാ പറയണത്. പ്രായോഗികമായി ആഗ്രഹം നിവർത്തിക്കുതുന്ന വിധം പരംപുരുഷൻ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു യന്ത്രമാണ് ശരീരം. ആഗ്രഹങ്ങൾ കാരണമാണ് ദുഃഖിക്കാനോ സുഖിക്കാനോ ഇടവരുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹ നിവൃത്തിക്കനുസരിച്ച് നമുക്കൊരു ശരീരം ലഭിക്കാണ്. ഞാൻ പറഞ്ഞു, നമ്മളെ ആഗ്രഹം ദേവന്റെ രീതിയിലുള്ള ആഗ്രഹമാണെങ്കിൽ ദേവന്റെ ശരീരം കിട്ടും. നമുക്ക് താഴ്ന്ന ദ്വീപിലുള്ള ആഗ്രഹമാണെങ്കിൽ അത് കിട്ടും. നമുക്ക് എന്താണ് ആഗ്രഹം അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മ അറിയണില്ല. ഞാൻ വളരെ ഇതായിട്ട് ഭക്തനായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ ആഗ്രഹം അതായിരിക്കണം എന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും. അവിടെയും രസം. നമ്മൾ വിചാരിക്കും ഞാൻ പല കാര്യം, പക്ഷെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ ചുറ്റുപാടിനനുസരിച്ച് പല കാര്യങ്ങളിൽ നമ്മളിലുള്ള ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ് സംഭവിക്കുക? അതിന് ഏറ്റവും എക്സാമ്പിൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും എക്സാമ്പിള് അത് ഭരത മഹാരാജാവിന്റെ കഥ പറഞ്ഞിട്ടില്ല? അത് മുനിയുടെ മാന്റെ അതാണ് ഈ ലൈൻ. എന്താ? അതായത് എല്ലാതും ഉപേക്ഷിച്ച വ്യക്തിയാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? എല്ലാതും ഉപേക്ഷിച്ച് ഭഗവാൻ എല്ലാതും അറിയാം. എല്ലാതും ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഒരു അല്പനേരത്തേക്ക് ഒരു മാന്റെ വിഷമം കണ്ടിട്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ആ മാൻകിടാവിന്റെ വിഷമം കണ്ടിട്ട് അതിനെ സംരക്ഷിക്കാൻ തുടങ്ങി. പിന്നെ എന്താണ്? അതായി ജീവിതം. അപ്പൊ എന്തേ? അതാണ് ഇഷ്ടം. അപ്പൊ എന്തേത്? അടുത്ത ജന്മത്തിൽ മാനായി മാറി. അതാണ് നമ്മൾ വിചാരിക്കണ കർമ്മവും കർമ്മഫലമല്ല നമ്മൾ അടുത്ത ജന്മത്തേക്ക് കൊണ്ട്. നമ്മൾ ചിന്തിക്കണതല്ല നമ്മുടെ കർമ്മവും, നമ്മൾ ചിന്തിക്കണതല്ല നമ്മുടെ കർമ്മഫലം. അങ്ങനെയാണ് കൊണ്ടുപോണത്. അതാണ് ഇത് പറയുന്നത്. അപ്പൊ ആ ആഗ്രഹം ഒരു മാൻകടാവായി കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ അനുഭവിക്കും എന്ന് ഭഗവാൻ മഹർഷിക്ക് കൊടുക്കണം. പിന്നെന്താണ്? അടുത്ത ജന്മത്തിൽ വീണ്ടും അത്രയും ഉന്നത തെളിവിലുള്ള ആരുണ്ട് വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എനിക്ക് ഈ ജന്മം ഇതുകൊണ്ടാണ് കിട്ടിയെന്ന്. പിന്നെ അടുത്ത ജന്മത്തിൽ വീണ്ടും മുക്തി കിട്ടിപ്പോകുന്നുണ്ട് ജഡഭരതനായിട്ട്. അത് തന്നെ. ഹരേ കൃഷ്ണ. ജഡഭരതന്റെ കഥ. അപ്പൊ അത് പറഞ്ഞു വന്നത് അതാണ്. അതൊക്കെ നമ്മൾ വിചാരിക്കുന്നതിന്റെ ഒക്കെ ഇതൊക്കെ ഒന്നും അറിയാത്ത കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുക, നാമം ജപിക്കണം. അടുത്തൊരു ശ്ലോകം വെച്ചിട്ട് നിർത്താം നമുക്ക്. 1:56 കേട്ടുള്ളൂ. 2 മിനിറ്റ് കൂടെ ഉണ്ട്. 58. യഥാ ഭൂതപ്രതദ്ഭാവ മേഘസ്തമനു പശ്യതി തദ ഏവ വിസ്താരം ബ്രഹ്മ സംഭ്യത്യതേ തദാ
വിവേകശാലികളായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങൾ ആവിർഭാവം എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. അപ്പൊ പിന്നെന്താണ്? വിവേകശാലി ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങൾ കാണുന്നത് നിർത്തുകയും ജീവജാല ആവിർഭാവം എങ്ങനെയാണെന്ന് കാണുകയും ചെയ്യുമ്പോൾ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഉദാഹരണം, ഒരു ആന എങ്ങനെ ആന ആയതെന്ന് അയാൾക്കറിയാം. ആനയുടെ മുൻജന്മ കഥകളൊക്കെ ആൾക്ക് മനസ്സിലാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് പറഞ്ഞത് ആ ഒരു വ്യക്തിനെ കാണുമ്പോ ആ വ്യക്തിക്ക് എന്തുകൊണ്ട് ആ വ്യക്തി ആ കുടുംബത്തിൽ ജനിച്ചതെന്നും അങ്ങനത്തെ ക്യാരക്ടർ വന്നതെന്നും ആർക്ക് മനസ്സിലാവും? ഒരു ഭക്തനും. അതാണ് ഒരു ആചാര്യന്മാരെ എടുത്ത് നമുക്ക് നുണ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അവര് നമ്മളെ കാണുമ്പോ തന്നെ ഇങ്ങനെ നമ്മളെ രീതിയില് എക്സ്റേ സ്കാൻ ചെയ്യണ പോലെ തന്നെ ഒരു സ്കാനിങ്, മനസ്സിലായി? MRI സ്കാൻ ചെയ്യണ പോലെ ആ സ്കാനിങ്ങിൽ എല്ലാതും പിടികിട്ടും. അവരെടുത്ത് നമ്മൾ ചെന്നിട്ട് നമ്മളെ ഒരു പരിപാടി നടക്കൂല. ആചാര്യന്മാരെ എടുത്ത് ചെന്നിട്ട് നമ്മള് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നു. ഇവൻ ഇപ്പൊ ഞാൻ ഏറ്റവും പറയാം, നമ്മളെ നാമനിഷ്ഠ പ്രഭു ആചാര്യൻ, ഇപ്പൊ നമ്മളെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ചെയ്യണ പ്രഭു, ഇവിടുന്ന് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ പ്രസിഡന്റ്. ആ പ്രഭുവിന് ഓരോരുത്തർ ഫേസ് കാണുമ്പോ തന്നെ അവരായിട്ട് സംസാരിക്കുമ്പോ തന്നെ അറിയാം ഏത് കാറ്റഗറിയും. കൂടുതൽ സംസാരിക്കൂല, മനസ്സിലായ? നമ്മള് പ്രഭു അങ്ങനെയല്ലേ പ്രഭു, ഇങ്ങനെയല്ലേ പ്രഭു, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് പ്രഭു, ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കഥകൾ പറയും. ആ പ്രഭുവിന്റെ രണ്ട് സംസാരം കാര്യങ്ങൾ മനസ്സിലാവും. ഹരേ കൃഷ്ണ, അത്രേ ഉള്ളൂ, മനസ്സിലായി? അത് പറഞ്ഞ അപ്പൊ അതിനേലൊക്കെ ടോപ്പ് ലെയറിലേക്കുള്ള ആൾക്കാരുണ്ടെങ്കിലോ ഒരു പരിശുദ്ധീകരിക്കണല്ല. നമ്മൾ ഇത്രയും പരിശുദ്ധീകരിക്കാൻ ഇത്രയും പവർ കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധി ഉയർന്നവരെ പറ്റി നമുക്ക് ചിന്തിക്കാനും പറ്റില്ല. അതെങ്ങനെ മനസ്സിലാക്കാം ആചാര്യന്മാരെ? അതെങ്ങനത്തെ എവിടെ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധീകരിക്കുന്ന പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മ മനസ്സിലാക്കി പിന്നെ നമ്മൾ അവരെ പോലെ ആയില്ലേ? അല്ല, അങ്ങനത്തെ ആചാര്യന്മാർ ആരാണെന്നുള്ളത് അതിന് പറയാം. നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ നമ്മ പരിശുദ്ധീകരിക്കേണ്ട മാർഗങ്ങൾ നമ്മൾ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ വ്യക്തികൾ നമ്മളായിട്ട് കോണ്ടാക്ട് ആവും. മനസ്സിലായേ? അതായത് നമ്മളെ സൊസൈറ്റി ആയിരിക്കും നമ്മുടെ ക്യാരക്ടർ എന്തായിരിക്കും അതിനനുസരിച്ചുള്ള സൊസൈറ്റി ആയിരിക്കും നമുക്ക് കിട്ടുക, അല്ലെ? നമ്മളെ ഫ്രണ്ട്സും അങ്ങനെയല്ലേ? ഓട്ടോമാറ്റിക് ആയിട്ട് ശ്രദ്ധിച്ചല്ലേ? നമ്മളെ ക്യാരക്ടറിനനുസരിച്ചവരായിരിക്കും നമ്മൾ, അല്ലാത്തവരെ നമ്മൾ അടുപ്പിക്കൂല. പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും, അല്ലേ? നമ്മുടേതായ ഒരു ക്യാരക്ടർ ഉണ്ടാവും. ആ ക്യാരക്ടറിലുള്ളവരായിരിക്കും നമ്മുടെ ഫ്രണ്ട്സ്. ഇത് തന്നെ ഇതിലും വരുന്നത്. നമ്മളെ എത്ര പരിശുദ്ധീകരിക്കണം അതിനനുസരിച്ചുള്ള കണക്ഷൻസ്, അതിനനുസരിച്ചുള്ള ആചാര്യന്മാര് നമ്മുടെ ഇൻഡയറക്റ്റ് ആയിട്ട്, അത് ആത്മീയ ലെവലിലാണെങ്കിൽ അവരെ കോണ്ടാക്ട്സ് നമുക്ക് കിട്ടും. അപ്പൊ ലക്ഷ്യം നമ്മൾ പരിശുദ്ധീകരിക്കാത്തടത്തോളം കാലം നമുക്ക് ഇങ്ങനത്തെ ഒരു കണക്ഷനേ കിട്ടില്ല. അപ്പൊ അതിനാണ് പറയുന്നത് നമ്മൾ ഇത് ചെയ്തേ പറ്റും. ഈ മെഡിസിൻ നമ്മൾ പറയില്ല, ICUയിൽ കിടക്കാണ് നമ്മൾ സിമ്പിളായിട്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിനാണ് പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുന്നവൻ, ആ ജീവജാലങ്ങൾ എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി, ആ വ്യക്തിയാണ്, അങ്ങനെയുള്ള വ്യക്തിയാണ് ബ്രഹ്മധാരണയിൽ എത്തുന്നത്. അതായത് ഭഗവാനിലേക്ക് എത്തുന്നു, ബ്രഹ്മത്തെ മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ആത്മാവ് ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താൽ പല വിധത്തിൽ ശരീരങ്ങൾ കൈക്കൊള്ളുന്നു. ഇത് ദർശിച്ചവന് ആത്മീയ വീക്ഷണമുണ്ട്. ഇങ്ങനെ വലുത് ചെറുത് മനുഷ്യൻ മൃഗം എന്നിങ്ങനെയുള്ള ഭേദഭാവങ്ങൾ നിന്ന് മുക്തനാകുന്ന ഒരാൾ വിശുദ്ധ പ്രജ്ഞനായി തീരും. അപ്പൊ ഇങ്ങനെ ചെറുത് വലുത് ഇതൊക്കെ എല്ലാതും ഭഗവാന്റെ ശക്തി ഇതൊക്കെ മനസ്സിലാക്കുന്ന വ്യക്തി അയാൾ എന്താണ് വിശുദ്ധ പ്രജ്ഞനായി തീരും എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് സത്യങ്ങൾ. ഇതൊക്കെ സത്യങ്ങളാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കുക, അതിലേക്ക് നമ്മൾ കടക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്യാം. സത്യം അത് ലക്ഷ്യം. അതാണ് ലക്ഷ്യം, മാർഗം, സംബന്ധം. ഈ 3 കാര്യമാണ് നമ്മൾ മെയിൻ. ലക്ഷ്യം, പിന്നെ മാർഗം, സംബന്ധം. അപ്പൊ ലക്ഷ്യത്തിന്റെ കാരണം ഇതാണ്. പിന്നെ മാർഗം നമ്മൾ കണ്ടുപിടിക്കണം, സംബന്ധം നമുക്കറിയാം. മാർഗമാണ് നമ്മുടെ പ്രോബ്ലം. മാർഗത്തിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിപ്പോകുന്നത്. ഇപ്പൊ നമ്മൾ പഠിക്കണം എന്നുള്ളത് നമുക്കറിയാം, എന്ത് പഠിക്കണം അതറിയില്ല. ഇതാണ് അവസ്ഥ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ സ്പീഡിലൊന്ന് പറഞ്ഞു പോട്ടെ. 2 മിനിറ്റ് ഇട്ടാ. നമ്മളിന്ന് എത്രാമത്തെ സ്ലോ എന്നിട്ട് 20 ഇന്നത്തെ ഒരു സ്ലോ ആയിപ്പോയി അല്ലേ? നമ്മള് ഇതിന് മാത്രമല്ല, ഒരൊറ്റ പേജേ ഉള്ളൂ.
ഇത് ഒരു പേജും കൂടി തീർക്കണോ? എടുക്കണോ? സമയം ഇല്ലേ? കുഴപ്പമില്ല. എല്ലാവർക്കും പലർക്കും പല ഇതായിരിക്കും. അതായത് നമ്മള് നാളെ തീർക്കാം നമുക്ക്. എനിക്ക് പ്രശ്നമില്ല, പക്ഷെ പലരും പല ടൈമിംഗ് ഉണ്ടല്ലോ. ഇല്ല ഗുരുജി, ഇല്ല പ്രഭുജി, ഒരു ശ്ലോകമല്ലേ ഉള്ളൂ. അതെ, എടുക്കാം. ഒരു ശ്ലോകമല്ലേ ഉള്ളൂ. 4 ശ്ലോകം. 4 ശ്ലോകമുണ്ട്, 35 വരെ ഉണ്ട്. നാളെ തീർക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഇത് തന്നെ നമുക്ക് അവിടെ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതും കൂടെ കഴിഞ്ഞാൽ ഞാനല്ല ഒന്നും ചെയ്യിക്കണത്, ആത്മാവ് ഒന്നല്ല ചെയ്യിക്കുന്നത്. പിന്നെ ഇത് ആരെ എന്തൊക്കെ ചെയ്യിക്കണം ചോദിച്ചു ഹരേ കൃഷ്ണ. അല്ലേ? ഞാനല്ല ചെയ്യണത്, പിന്നെ ആരാ ചെയ്യണത്? ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്താണ്. മനസ്സിലായി? ശരീരം എങ്ങനെ ചെയ്യണത്? അല്ല പ്രഭുജി, നമുക്കപ്പൊ ഈ 84 ലക്ഷം ജീവാത്മാക്കൾ അപ്പം സ്ഥിരമായിട്ടുള്ള അവരല്ലേ പിന്നെ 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 ഈ ഓരോരോ ജന്മങ്ങൾ എടുത്ത് വരുന്നത്? അതെ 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 അതെ. നമ്മള് ആത്മാവ് എന്നും നിലനിൽക്കുന്നുണ്ട്. അതെ അതെ, ആത്മാവ് എന്നും നിലനിൽക്കും. നമ്മള് ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ നാളെ ദേവനാവാം, ദേവനിൽ നിന്ന് ചിലപ്പോ മനുഷ്യനാവാം, മനുഷ്യനിൽ നിന്ന് വേറൊരു മൃഗമാവാം. അപ്പൊ ആന ചത്ത് പൂച്ചയായും അങ്ങനത്തെ നമുക്ക് കേട്ടിട്ടില്ല പൂന്താനത്തിന്റെ. നമ്മളെ ആചാര്യന്മാരൊക്കെ പറഞ്ഞത്, ഭക്തന്മാര് പറഞ്ഞത് അതിൽ ഒറ്റ പോയിന്റുകൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു ആ ചക്രത്തിൽ നിന്ന് വളരെ അപൂർവമാണ് നമുക്ക് എന്താ കിട്ടുന്നത്? ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മം നമ്മൾ ഈ മൃഗങ്ങളെ പോലെ ജീവിച്ച് തീർക്കണമെങ്കിൽ തീർച്ചയായിട്ടും മൃഗങ്ങളിലേക്ക് നമ്മൾ പോകും. നമ്മൾ മൃഗത്തിനെ പോലെയാണല്ലോ സാധാരണ ഇപ്പോഴത്തെ ഒരു ഫിസിക്കൽ വേൾഡ് എന്ന് പറഞ്ഞാൽ മൃഗത്തിനെ പോലത്തെ ജീവിതം തന്നെ. അപ്പൊ വീണ്ടും നമ്മൾ അതിലേക്ക് തന്നെ പോകുന്ന പറയുന്നത്. പിന്നെ എന്താണ്? ആ ചക്രം മുഴുവൻ പൂർത്തീകരിക്കണം. അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇപ്പൊ പല രീതിയിലും പല ആൾക്കാരും ചോദിക്കും, ഇപ്പൊ ഇത്രയും പണ്ട് ഓരോ മൃഗങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പൊ മൃഗങ്ങളില്ലെന്ന്. മൃഗങ്ങൾ വേണമെന്നില്ല, ഇപ്പൊ വൈറസ് തന്നെ എന്തോരുണ്ട്. മനസ്സിലായി? അത്ര ഉള്ളു കാര്യങ്ങള്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു സബ്ജക്റ്റ് ഇല്ല. അപ്പൊ ഇതിങ്ങനെ കറങ്ങി വീണ്ടും മനുഷ്യനാവും. മനുഷ്യനായി കഴിഞ്ഞാൽ നമുക്ക് മുന്നിലേക്ക് പോവാം. മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മള് ദേവന്റെ ഇപ്പൊ തന്നെ പഠിച്ചല്ലേ, ദേവനെ പ്രാർത്ഥിച്ചാൽ ദേവന്റെ ലോകത്തേക്കോ അല്ലാത്തവരും അങ്ങനെ മുന്നിലേക്ക് പോകും. ഇത് വരുന്നത് അത്. അപ്പൊ നമ്മള് അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമങ്ങളിൽ ജപിക്കുക. അതാണ് അൾട്ടിമേറ്റ് എവിടെയും പറഞ്ഞു വരുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് 24ാമത്തെ ശ്ലോകം പറഞ്ഞത് ഭൗതിക പ്രകൃതിയും ജീവസത്തയുള്ള ബന്ധത്തെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ആ വ്യക്തിനെ ഭക്തൻ എന്ന് പറയും. നമ്മൾ പറഞ്ഞ പോയിന്റുകൾ തന്നെയാണ്, അതിലേക്ക് ഞാൻ പിന്നെ കൂടുതൽ കടക്കണില്ല. അതായത് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ശരീരമല്ല, ആത്മാവല്ല ഇതൊന്നും ചെയ്യിക്കുന്നത്, എല്ലാതും ചെയ്യിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, 30ാമത്തെ ശ്ലോകമാണ്. അതിൽ നിന്ന് വളരെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കും. ഓർക്കണം, ഇതിന് മെയിൻ ആയിട്ട് ഇതിലുള്ളത്. പിന്നെ എല്ലാവരെയും ഒരേപോലെ കാണുന്നവൻ, ആ വ്യക്തിയാണ് ശരിക്കും ഭക്തൻ അല്ലെങ്കിൽ ജ്ഞാനി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ.